വെൽക്കം ടു ദ ബ്രാൻഡ് എപ്പിസോഡ് ഓഫ് Malayalam. മൈ നെയിം ഇസ് പാച്ചു. ഇന്നുള്ള എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ ലാസ്റ്റായി ഇറക്കിയ വാച്ചാണ് സീരീസ് 6 അതുപോലെ SE എന്ന് പറഞ്ഞ വാച്ച്. ഇതിന് ഏകദേശം 50,000 എബോ പ്രൈസ് റേഞ്ചും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാച്ചിന് ഏകദേശം 2000 സംതിങ് എബോ വരുന്നുള്ളൂ ഈ ഒരു പ്രൈസ് റേഞ്ച്. ഈ ഒരു വാച്ചിന് ഇത്രയും വില കുറഞ്ഞിട്ട് ആപ്പിൾ വാച്ച് കിട്ടുമെന്നൊക്കെ സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ നേരിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു സാധനം ഹൈടെക്കിലേക്ക് അപ്പോൾ പ്രോഡക്റ്റ് വരട്ടെ. ഇതാണ് നമ്മൾ സീരീസ് 6 ആപ്പിൾ വാച്ചിൻ്റെ സീരീസ് 6 ആണ് നമുക്ക് വരുന്നത്. ബ്ലാക്ക് കളറാണ് ഫിനിഷ് വരുന്നത്. MA5 വാച്ച് ഇവിടെ ഉണ്ട് നമ്മളിൽ. അപ്പോൾ നമുക്ക് നേരിട്ട് അൺബോക്സ് റിവ്യൂ ചെയ്യാൻ പോകാം. 2000 എബോ പ്രൈസും കാര്യങ്ങളാണല്ലോ. മോഡൽ പേര് കണ്ടപ്പോൾ നിങ്ങൾ നേരിട്ടുണ്ടാവും. W26+ വാച്ചാണിത്. ആപ്പിളിൻ്റെ തെനി ക്ലോണാണ്. ഒരിക്കലും ആപ്പിൾ വാച്ച് അല്ല. അത് ആപ്പിൾ വാച്ച് ഒരിക്കലും 2000 രൂപ കിട്ടില്ല. സെക്കൻഡ് പോലും സീരീസ് 6 നിങ്ങൾക്ക് 2000 രൂപ കിട്ടില്ല. അത് വേറെ കാര്യം. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ആപ്പിൾ വാച്ചിന് തെനി ക്ലോൺ എന്ന് പറഞ്ഞാൽ തെനി ക്ലോൺ തന്നെ ആപ്പിൾ വാച്ച് തന്നെ പോലത്തെ ഒരു സംഭവം എന്ന് പറയാം. അത് നമുക്ക് ആപ്പിൾ വാച്ച് കിട്ടുന്നുണ്ട്. സീരീസ് 6 പോലത്തെ ആണ് നമുക്ക് കിട്ടാം. അപ്പോൾ പിന്നെ നമുക്ക് കിട്ടുന്നത് ക്വിക്കേഡ്, അതുപോലെ തന്നെ നമുക്കൊരു മാഗ്നറ്റ് ഡാറ്റ കേബിൾ കിട്ടുന്നുണ്ട്. ഈ ക്വിക്കേഡിൽ എങ്ങനെയാണ് ഈ സംഭവം പെയർ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ QR കോഡും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ കണക്ടിവിറ്റിയും കാര്യങ്ങളും കംപ്ലീറ്റ്ലി എല്ലാ ഇൻഫർമേഷനും കൊടുത്തിട്ടുണ്ട് അറിയാം. പിന്നെ നമുക്ക് കിട്ടുന്നത് എന്താ പറയുക, ഒരു ഡാറ്റ കേബിളാണ് വിത്ത് മാഗ്നറ്റ് ഡാറ്റ കേബിളാണ്. ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മളെ സീരീസ് 6 വാച്ച് നമുക്ക് ചാർജ് ചെയ്യാം. ജസ്റ്റ് കിഡിങ്. W26+ വാച്ച് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുമെന്ന് പറയാം. ആൻഡ് അത് ഏകദേശം ഒരു 3 hours 4 hours മാക്സിമം ഫുള്ളി ചാർജ് ചെയ്യാൻ സമയം പിടിക്കുന്നുണ്ട് അത്രയും. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റട്ടെ. അപ്പോൾ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് നമുക്ക് ഈ ഒരു വാച്ചിലേക്ക് വരാം. ആൻഡ് ആപ്പിൾ വാച്ച് പോലെ തന്നെയുള്ള എല്ലാ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ പോലെ എന്തെങ്കിലും മോളിക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ബാറ്ററി ഇൻഡിക്കേറ്ററും അതുപോലെ തന്നെ പയറിങ്ങും കാര്യങ്ങളും കിട്ടും. ജസ്റ്റ് ഫുൾ ബ്രൈറ്റ്നസ് ഒന്നും ഞാൻ കൂട്ടട്ടെ. ബ്രൈറ്റ്നസ് ഫുള്ളായി ഞാൻ കൂട്ടിയിട്ട് എന്ന് കാണിച്ചു തരാം. ഇതാണ് ഫുള്ളി ബ്രൈറ്റ്നസ് കൂട്ടാൻ പറ്റുമെന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് ഫോർ IPS 68 ആണ്. വാട്ടർ റെസിസ്റ്റും കാര്യങ്ങളാണ്. ഇതിൽ ഏകദേശം 8 വാൾപേപ്പർ നിങ്ങൾക്ക് ഇതിൽ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് വരുന്നുണ്ട്. ആപ്പിളിൻ്റെ വാച്ചിൻ്റെ വാൾപേപ്പർ പോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് പറയാം. കണ്ടു കഴിഞ്ഞ് ഇത് കെട്ടി നടന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ഒരു ആപ്പിൾ വാച്ചാണെന്ന് തോന്നുള്ളൂ. ക്ലോണാണെന്ന് തൊട്ടെന്ന് കണ്ടാൽ നമുക്ക് തോന്നില്ല. ആൻഡ് ഏകദേശം സീരീസ് 6 ഏകദേശം 50,000 എബോ പ്രൈസും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷേ ഇതിന് 2000 രൂപ എടുത്ത് വരുന്നുള്ളൂ. ആൻഡ് ഇതിൻ്റെ സ്ട്രാപ്പും കാര്യങ്ങളൊക്കെ പക്കാൻ നല്ലൊരു ക്വാളിറ്റി തന്നെ അറിയാം. ആൻഡ് സെറാമിക് ഇതാണ് വരുന്നത്. ബാക്കിൽ പ്ലാസ്റ്റിക് അല്ല വരുന്നത്. അത് ആൻഡ് നമുക്ക് ഹാർട്ട് റീഡിങ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മുകളിൽ വരുന്നത് ഇതിൻ്റെ മാഗ്നറ്റ് ചാർജർ പോയിൻ്റാണ് വരുന്നത് അറിയാം. ആൻഡ് ഇതാണ് നമ്മൾ MA5. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നത് നമ്മൾ പ്ലാസ്റ്റിക് ആണ്. അത് കാർബൺ ഫൈബർ സ്റ്റിക്കർ കൊണ്ട് ഞാൻ കസ്റ്റമൈസ് ചെയ്താണ്. അത് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഐ ബട്ടൺ കൊടുക്കാം. ആൻഡ് ഗിവ് അവേ പ്ലാൻ ഉണ്ട് ആ ഒരു വീഡിയോയിൽ. ഇത് പോയി ചെക്ക് ചെയ്യാം. ഇത്രയും സമയമുണ്ട്. നിങ്ങൾക്ക് പോയി വീണ്ടും ഗിവേയിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ആൻഡ് കൂടുതലായിട്ട് ഈ സെറാമിക് കൊണ്ടുള്ള പ്രത്യേകത തന്നെ പ്ലാസ്റ്റിക് ആകുമ്പോൾ നമ്മുടെ കൈമ കിട്ടുമ്പോൾ ഇനി കുറേ കഴിഞ്ഞൊരു ഈർപ്പം വന്ന് ഒരു ചിന്നസ് ഫീൽ ചെയ്യും. പക്ഷെ ഇതൊന്നും കൊണ്ട് ആ ഒരു പ്രോബ്ലം കാര്യങ്ങളില്ല. അതുപോലെ ഇതിൻ്റെ സ്ട്രാപ്പും കാര്യങ്ങളും നമുക്ക് റിമൂവ് ചെയ്യാം. അതൊരു ഏറ്റവും പറഞ്ഞത് ആപ്പിളിൽ റിമൂവ് ചെയ്യാൻ അങ്ങനെ അതേപോലെ തന്നെ ഈ ഒരു സംഭവം റിമൂവ് ചെയ്യാൻ പറ്റും തന്നെയാണ് എടുത്ത് പറയേണ്ട ഒരു ഇത് അറിയാം. അതുപോലെ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇതിൻ്റെ സ്ട്രാപ്പും കാര്യങ്ങളൊക്കെ. നല്ലൊരു ക്വാളിറ്റി സംഭവം തന്നെയാണ്. ബ്ലാക്ക് കളർ ഫിനിഷിങ്ങിൽ നമുക്ക് ബ്ലാക്ക് ആണ് കിട്ടുന്നത്. പല പേരെയും കളറിൽ കിട്ടുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് ബ്ലൂ ആൻഡ് റെഡും കിട്ടുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ജസ്റ്റ് ഫോൾ കയറി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന് മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഞാൻ ഫസ്റ്റ് ഫോൾ ആണ്. മോഡിക്കൽ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ബാറ്ററി ലൈഫ്, അതുപോലെ QR കോഡ് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പെയർ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അലാറം വെക്കാൻ പറ്റും. അതാണ് എടുത്തു പറയേണ്ട ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. ആപ്പ് നിങ്ങൾക്ക് ഇഷ്ടംപോലെ രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാം. 2 രീതിയിലേക്കാണ്. നോർമൽ രീതിയിലേക്ക് ഇങ്ങനെയാണ് വരുന്നത്. രണ്ടാമത്തെ രീതി ആപ്പിളിൻ്റെ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് ബാക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ആപ്പിളിൻ്റെ എങ്ങനെ ഉണ്ടായിരിക്കും ആ രീതിയിലേക്ക് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് എന്ന് പറഞ്ഞാൽ 2020 നിങ്ങൾക്ക് കാണാം. അവിടെ ഡേറ്റും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. ബോക്സ് സെക്ഷനിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് വാൾപേപ്പർ ഇരുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം 8 വാൾപേപ്പറാണ് നിങ്ങൾക്ക് നോർമലായിട്ട് തരുന്നതാണ്. കസ്റ്റമൈസ് ചെയ്യാൻ നിങ്ങൾക്ക് വാൾപേപ്പർ പറ്റൂല. അതേപോലെ തന്നെ വാൾപേപ്പർ നിങ്ങൾക്ക് കയറ്റണമെങ്കിൽ സെപ്പറേറ്റ് ആയ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ എടുത്തത് കുറച്ച് മെനക്കെട്ടൊരു പണിയാണെന്ന് പറയാം. അതുപോലെ തന്നെ നിങ്ങൾ എക്സസൈസ് കാര്യങ്ങളും അതൊക്കെ മോണിറ്റർ ചെയ്യുന്നതുണ്ട്. ജിമ്മ്, അതുപോലെ തന്നെ വാക്കിംഗ്, റണ്ണിങ്, എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളും ഉണ്ടെന്ന് അറിയാം. ആൻഡ് അതേപോലെ തന്നെ നിങ്ങൾക്ക് ക്യാമറ ഓപ്ഷൻസും കാര്യങ്ങളും എടുത്തിട്ട് ഇതിൽ തന്നെ നമുക്ക് ബട്ടൺ അമർത്തിയിട്ട് ക്യാമറ വെച്ച് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ പറ്റും. അതുപോലെ ഹാർട്ട് റീഡിങ് നമ്മൾ MA5 ഹാർട്ട് റീഡിങ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് 4 LED ലൈറ്റ്സ് ആണ് നമുക്ക് ഇവിടെ വരുന്നത് അറിയാം. ഹാർട്ട് റീഡിങ് മോണിറ്റർ എന്ന് പറയുന്നത്. ആൻഡ് അത് പക്ക വിശോഷണമാണെന്ന് തന്നെ പറയാം. നല്ല രീതിയിലേക്ക് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു കുളിർമ തോന്നുന്ന രീതിയിലേക്കാണ് അത്
അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറയാം. കാണുമ്പോൾ തന്നെ ഒരു ക്വാളിറ്റി തോന്നുന്നുണ്ടെന്ന് പറയാം. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ സീരീസ് 6 വാച്ച് പോലെ തന്നെ തോന്നുന്നുണ്ട് ഹാർട്ട് റേറ്റിംഗ് മോണിറ്റർ ചെയ്യുമ്പോൾ. ആൻഡ് അതേപോലെ തന്നെ നമുക്ക് ടെമ്പറേച്ചർ, നമ്മൾ ഓക്സിജൻ ലെവൽ, അതുപോലെ ബ്ലഡ് ആ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ ടെമ്പറേച്ചർ ആൻഡ് നമ്മൾ ഹാർട്ട് ECG ആ കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രൊഡക്റ്റിൽ ഉണ്ടെന്നാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പക്ഷെ ഇത് എത്ര സക്സസ്ഫുൾ ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് പ്രൈസ് റേഞ്ച് നോക്കുമ്പോൾ ECG, അതുപോലെ തന്നെ പ്രഷറും കാര്യങ്ങളും, അതുപോലെ ടെമ്പറേച്ചർ, ഇത് കാര്യങ്ങളൊക്കെ പക്ക ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കണം. അത് ഒറിജിനൽ മെഷീൻ വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. നോർമലൈസ് നമ്മൾ MA Band 5 ഹാർട്ട് റേറ്റിംഗ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സെയിം ആ ഒരു ലെവലിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത് അറിയാം. സെയിം ഹാർട്ട് റേറ്റിംഗ് തന്നെയാണ് ഇതിലും കാണിക്കുന്നത്. അതുകൊണ്ട് അത്ര ഒരു വിശ്വസനീയമല്ലാത്തൊരു പ്രൊഡക്റ്റ് ആണില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നല്ലൊരു ക്വാളിറ്റി ഫിനിഷ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ മെയിനായിട്ട് ഇത് കെട്ടി നടന്നു കഴിഞ്ഞാൽ ആപ്പിൾ വാച്ച് തന്നെയാണ് തോന്നും. അത്രയും ഒരു ക്വാളിറ്റി തന്നെയാണ്. ആപ്പിളിലെ നമ്മളെ ഹാർട്ട് റേറ്റിംഗും അതുപോലെ തന്നെ ECG ലെവലും കാര്യങ്ങളും ടെമ്പറേച്ചറും കാര്യങ്ങളും അറിയുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എടുത്ത് പറയേണ്ട ഒരു പ്രോഡക്റ്റ് ബെസ്റ്റ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കാണാം ഹാർട്ട് റേറ്റിംഗ് കാണുന്നത് 84 രണ്ടിലും ഒരു യാതൊരു കുഴപ്പമില്ല. ഏറ്റവും ക്വാളിറ്റി ഒരു പ്രൊഡക്റ്റാണ് MA Band 5 പറഞ്ഞത്. അതിലും ഹാർട്ട് റേറ്റിംഗ് 84 തന്നെയാണ് കാണിക്കുന്നത്, ഇതിൽ 84 തന്നെയാണ് കാണിക്കുന്നത്. ECG കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ടെമ്പറേച്ചർ കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ പറ്റും. ടെമ്പറേച്ചറും കാര്യം നമുക്ക് ഇതിൽ കിട്ടുന്നത് 64 അതുപോലെ 70 സംതിങ് ആണ് നമുക്ക് ഹീറ്റിംഗ്, നമ്മുടെ ടെമ്പറേച്ചറും കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന അറിയാൻ പറ്റും. അതിൽ കുറച്ചൊരു മൈനസ് പോയിന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറയാം ഈ ഒരു പ്രൊഡക്റ്റിന് കമ്പയർ ചെയ്യുമ്പോൾ. അതേപോലെ തന്നെ മെയിനായിട്ട് ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ HD ഡിസ്പ്ലേയും കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് എടുത്ത് പറയേണ്ടത് ഇതിൽ മ്യൂസിക് പ്ലേ, അതുപോലെ പോസ്, അതുപോലെ മ്യൂസിക്കിൻ്റെ സൗണ്ട് ഹോളിംഗ് കൺട്രോളും കാര്യങ്ങളും ഇതിൽ കിട്ടുന്നുണ്ട് അറിയാം. MA Band 5 നമുക്ക് ഈ സംഭവം കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് മ്യൂസിക് അതിൽ നിന്ന് നമ്മളെ വാച്ചിൽ നിന്ന് കേൾക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് വാച്ചിൽ നിന്ന് തന്നെ സൗണ്ട് കേൾക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാച്ചിൽ നിന്നാണ്. നോർമലൈസ് നല്ലൊരു ബേസ് സൗണ്ട് കാര്യങ്ങളാണ് വരുന്നതെന്നാലും നല്ല ലൗഡല്ല, എന്നാലും ക്ലിയർ ആയിട്ടുള്ള ഒരു സൗണ്ട് കാര്യങ്ങളാണ്. നോർമലായിട്ട് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാണ്ട് തന്നെ നമ്മൾ വാച്ചിൽ തന്നെ ഡെയിലി ഇത് ആർക്കെങ്കിലും കോൾ ചെയ്ത് സംസാരിക്കാൻ പറ്റും. അത്രയും ലൗഡ് അല്ലാത്ത കാരണം എന്നാലും നോർമലൈസ് ഒരു സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വാച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണെന്ന് പറയാം. അതേപോലെ തന്നെ നോർമലൈസിൽ എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കോൾ ചെയ്യാം ഡയറക്റ്റ്, ഇതിൽ നമ്മളെ ഫോണിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് കോൾ ചെയ്യാം. കോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, അതിന് കട്ട് ചെയ്യാൻ പറ്റും. ആൻഡ് നമുക്ക് പിന്നെ വാട്സപ്പിൻ്റെ മെസ്സേജും കാര്യങ്ങളും ജസ്റ്റ് ഫോൾ കാണാൻ പറ്റും. അതുപോലെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളും, അതുപോലെ തന്നെ കാൽക്കുലേറ്ററും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ കലണ്ടറും കാര്യങ്ങളും എല്ലാ പക്ക സാധനങ്ങളും ഉണ്ട് ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് പറയാൻ പറ്റും. സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കയറ്റാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, കാരണം റാം മാനേജ്മെൻറ്റ് പറഞ്ഞ സംഭവം കുറവാണ്. എന്നാൽ പോലും പക്ക ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എടുത്ത് പറയുമ്പോൾ ഒരു പ്രൈസ് റേഞ്ചിൽ എല്ലാ ഫിനിമോടുള്ള പ്രൊഡക്റ്റാണെന്ന് പറയാൻ പറ്റും. ആൻഡ് എടുത്ത് പറയുന്ന മൈനസ് ആയ ഒരു പോയിന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തെന്ന് പറയാൻ, ബ്രൈറ്റ്നസ് ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്താൽ ഭയങ്കര കുറവാണ്. അതാണ് മെയിൻ ആയിട്ട് ഒരു പ്രോബ്ലം. അതുപോലെ ബ്ലൂടൂത്ത് കണക്ട് 2 സ്മാർട്ട് ഫോൺ എങ്ങനെ കണക്ട് ചെയ്യണം അതേപോലെ തന്നെയാണ് ഇതും. ആൻഡ് ബാക്കി കാര്യങ്ങളായിട്ട് പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടത് വലിക്കാൻ എന്നെ വിളിക്കുക. എന്നാമത്തെ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ, മറക്കാതെ ബെല്ലൈക്കൻ അമർത്തുക. ആൻഡ് IP68 വാട്ടർ പ്രൂഫാണ് ഈ ഒരു വാച്ച് എന്ന് പറയാം, W26+ വാച്ച്. അതുകൊണ്ട് വെള്ളമായാലും വെള്ളത്തിൽ കൊണ്ടിട്ടാലും യാതൊരു തരത്തിലുള്ള ഒരു പ്രോബ്ലം കാര്യങ്ങൾ ഉണ്ടാവില്ല. ആൻഡ് നോർമലി ഇതിൽ വാട്ടർ പ്രൂഫ് കാര്യം ചെക്ക് ചെയ്തിട്ട് ഇതിൻ്റെ സ്പീക്കറും കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് സൗണ്ട് ലാശം ഒരു കുറവുണ്ട്. ആൻഡ് ഹാർട്ട് റേറ്റിംഗും കാര്യങ്ങളൊക്കെ മൈക്കും കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള ഒരു പ്രോബ്ലം കാര്യങ്ങളൊന്നും ഇല്ല അറിയാൻ പറ്റും. ആൻഡ് ഇതിന് വാൾപേപ്പർ നമുക്ക് 8 വാൾപേപ്പറാണ് നമുക്ക് കിട്ടുന്നുള്ളൂ. കസ്റ്റമൈസ് ചെയ്യാൻ വാൾപേപ്പർ സെപ്പറേറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, അത് കുറച്ച് മെനക്കെട്ടൊരു പണിയാണ്. അത് മൈനസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി ലൈഫ് എന്ന് പറയാം. ബാറ്ററി ലൈഫ് നിങ്ങളിത് ഫുള്ളി ചാർജ് ചെയ്തിട്ട് ഒരു ഏകദേശം 3 hours വേണം ഫുള്ളി ചാർജ് ആവാൻ. ആൻഡ് ഫുള്ളി ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഏകദേശം 8 hours കിട്ടുള്ളൂ. ഫുള്ളി ഡൗൺ ചെയ്ത് കുറച്ചിട്ട് കഴിഞ്ഞാൽ ബ്രൈറ്റ്നസ് ഫുള്ളായി കുറച്ച് കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് ഒരു ഡേയ്സ് ഫുള്ളായിട്ട് കിട്ടുമെന്ന് അറിയാൻ പറ്റും. അതാണ് മൈനസ് ആയിട്ടൊരു പോയിന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ഉഷാറായ ഒരു ക്ലോൺ വാച്ച് ആണെങ്കിലും ഒരു കൂടുതൽ ഫീച്ചേഴ്സ് തരുന്ന ഒരു പ്രൊഡക്റ്റ് അറിയാം. നമ്മൾ MA Band 5 പോലും ഇങ്ങനത്തെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടായിരിക്കില്ല, അത്രയും ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റാന്ന് പറയാം. ആൻഡ് നോർമലൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പോൾ MA Band 5 ഗീവ് അവേയും കാര്യങ്ങളും ഉണ്ട്. ഗീവ് അവേൻ്റെ അല്ലാതും ഞാൻ ഇതിലും ഐ ബട്ടണിലും ലിങ്ക് ഡിസ്ക്രിപ്ഷനും കൊടുക്കാം, ഞാൻ ലാസ്റ്റ് വീഡിയോയിലും കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യം ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഈ ഒരു പ്രോഡക്റ്റിന് നല്ലൊരു വാച്ചാണ്, ആപ്പിൾ ക്ലോൺ വാച്ച് പോലെയാണെങ്കിലും കെട്ടി നടന്നാൽ ആരും ചോദിക്കും ആപ്പിൾ വാച്ച് ആണോ എന്ന്, അത്രയും നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ആൻഡ് ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ചവിട്ടിട്ട് അടിച്ചിട്ട് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു എപ്പിസോഡ് വരെ കാണാം. സ്റ്റിൽ ദാറ്റ് ഹൈ ടെക് ചാനൽ സൈനിങ് ഓഫ് പാച്ചു.